ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സുശ്രാതകവും മന്ത്രി സ്വാമിന്റെ ശ്രീമദ് ഭാഗവതത്തിലേക്ക് സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാഘ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഖദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവ സാത്വൈതം സാവധൂതം പരിചലസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തു. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരി. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തിശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായ ദേവ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് രാജ് ഗുരുപ്രമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദനാ നിഷ്ഠാരകമദ്ഭാഗ്യമദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം 1-ാം അധ്യായം 61-ാമത്തെ ശ്ലോകം. ഏകദേശം ആയുള്ളതിന് ഇത് 7-8 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് നോക്കാം. 2-3 ദിവസമായിട്ട് നമ്മൾ അതിനെ എടുത്തിരുന്നില്ല അല്ലെ, കുറച്ച് ദിവസമായിട്ട്. അവസാനമായിട്ട് 58, 59, 60 ആയിട്ടുള്ള ആ ശ്ലോകങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്നത്, ഒരിക്കല അചാമള ബ്രാഹ്മണൻ അവന്റെ പിതാവിന്റെ ആജ്ഞയനുസരിച്ച് പുഷ്പങ്ങളും പഴങ്ങളും സമിതം കുശം എന്നീ 2 തരം പുല്ലുകളും ശേഖരിക്കുന്നതിന് വനത്തിൽ പോവുകയുണ്ടായി. ഗൃഹത്തിലേക്ക് മടങ്ങുന്നതിനിടയിൽ അവൻ അധമനായ ഒരു ശൂദ്രൻ ലജ്ജാവിഹീനായി കാമാർത്തിയോടെ ഒരു അഭിസാരികയെ പുണരുന്നത് ചുംബിക്കുന്നത് കാണാനിടെ. അത് ശരിയായ നടപടി തന്നെയാണെന്ന മട്ടിൽ പുഞ്ചിരിയോടെ പാട്ടുപാടിക്കൊണ്ട് ഒരു മറവുമില്ലാതെ ആയിരുന്നു ശൂദ്രന്റെ ആസ്വാദനം. അവനും അഭിസാരിക്കും മദ്യപിച്ചിരുന്ന വസ്ത്രങ്ങൾ
അയഞ്ഞൊലിഞ്ഞ വീശിയുടെ കണ്ണുകൾ മതിലേറിയാൽ വട്ടം കറിക്കൊണ്ടിരുന്ന ചാമലൻ കാണുമ്പോൾ അതായിരുന്നു അവരുടെ അവസ്ഥ. പാതിരി ബ്രഹ്മചാരികളുടെ ആ ജീവിതത്തെ കുറിച്ചൊക്കെ പറയുന്നു. അവര് ആരും സ്ത്രീകളുമായിട്ടും യാതൊരു ബന്ധവും പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും അല്ലേ. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇസ്കോണിൽ അല്ലെ 4 നിയമങ്ങൾ പാലിക്കും. അതിൽ ഒന്നാണ് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ പാടില്ല എന്നുള്ളത്. ഇപ്പൊ ഏറ്റവും പാപിയായിട്ടുള്ള ഒരാൾക്ക് പോലും ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട്, ഡിവോട്ടി അസോസിയേഷൻ കൊണ്ട് അവരുടെ ദുഷിച്ച പ്രവണതകളൊക്കെ, ദുഷിച്ച ശീലങ്ങളൊക്കെ ഇല്ലാതാക്കാനും ഭക്തനായി തീരാൻ സാധിക്കും എന്ന് പറയുന്നു. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ അല്ലെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരുന്നു. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും 4 നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒന്നും തന്നെ ഭയപ്പെടേണ്ടതായിട്ട് ഇല്ല എന്ന് പറയും. അല്ലാത്ത പക്ഷം ഒരാളുടെ അവസ്ഥ വളരെ അപകടകരമായിരിക്കും, പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ. 61ാമത്തെ ശ്ലോകം. മാതാജി കാണാലോ, സ്ക്രീൻ കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 61ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ താം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം ജഗാമാഹൃച്ഛയവശം സഹസൈവ വിമോഹിതഃ. ദൃഷ്ട്വാ താം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം ജഗാമഹൃച്ഛയവശം സഹസൈവ വിമോഹിതഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ താം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം ജഗാമഹൃച്ഛയവശം സഹസൈവ വിമോഹിതഃ. ദൃഷ്ട്വാ താം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം കാമഹൃച്ഛയവശം സഹസൈവ വിമോഹിതഃ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. ചെറിയ ചെറിയ ശ്ലോകങ്ങളാണ്. അപ്പോൾ അത് കൂടുതൽ ഭാവാർത്ഥമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ കുറച്ച് പേർക്ക് ഓരോ ശ്ലോകങ്ങൾ ചൊല്ലിക്കും. ഓക്കെ, വിജയനാണ് മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാതാം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം ജഗാമഹൃച്ഛയവശം സഹസൈവ വിമോഹിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മാകുമാരി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ താം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം ജഗാമഹൃച്ഛയവശം സഹസൈവ വിമോഹിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓക്കെ, സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി കേട്ടില്ല ഞാൻ പറയുന്നേ? ചൊല്ലിക്കൊള്ളു. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു.
हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। दृष्टान्तो कामलिप्तेन बहूना परिरम्भितां जगामाहृच्छयवशं सहसैव विमोहिताः। हरे कृष्ण प्रभु जी। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭുജി, കേൾക്കുന്നില്ലായിരുന്നോ? ഇല്ല, ഇപ്പൊ ചൊല്ലിക്കോളും, അതെ ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ താം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം ജഗാമാഹ്യക്ഷയവശം സഹസൈവ വിമോഹിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। पंकजाक्षी माता जी चलिए। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दृष्ट्वा तां कामलिप्तेन बाहूनां परिरम्भिदा जगामां हृच्छय वशं सहसैव विमोहितः। हरे कृष्ण प्रभु जी। हरे कृष्ण। रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। दृष्ट्वा त्वां कामलिप्तेन बिभूना परिरम्भितां जगामहृते वशं सहसैव विमोहितः। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सलाय माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। दृष्ट्वा त्वं कामलिप्तेन बाहुना परिरम्भिता जगामाहृत्यवशं सहसैव विमोहितः। हरे कृष्णा प्रभु जी। हरे कृष्ण। स्वर्ण प्रभु माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। दृष्ट्वा तां कामलिप्तेन बाहुना परिरम्भितां जगामहृच्छयवशं सहसैव विमोहितः। हरे कृष्णा प्रभु जी। हरे कृष्ण। ओके, निर्मला माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। दृष्ट्वा तां कामलिप्तेन बाहुना परिरम्भितां जगामाहृच्छयवशं सहसैव विमोहितः। हरे कृष्ण प्रभु जी। हरे कृष्ण। रंगमणि माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दृष्ट्वा तां कामलिप्तेन बाहुना परिरम्भितां जगामाहृत्यय वशं सहसैव विमोहितः। हरे कृष्ण। हरे कृष्ण। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ ഉയർത്തും ഭാഗത്ത് നോക്കാം. ഉയർത്തും ഭാഗത്ത് നിസ്ഭക്തിദാന്ത സാംസിക പ്രഭുപാദിച്ച് ശൂദ്രൻ മഞ്ഞൾപ്പൊടി പുരട്ടിയ കരത്താൽ അഭിസാരികയെ പരിരംഭണം ചെയ്യുകയായിരുന്നു. അത് കണ്ട ആജാമിലിന്റെ ഹൃദയത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന കാമം ഉണരുകയും അവൻ വ്യാമോഹിതനായി അവരുടെ നിയന്ത്രണത്തിൽ വീഴുകയും ചെയ്തു. ഭാവാർത്ഥ നിസ്ഭക്തിദാന്ത സാംസിക പ്രഭുപാദിപ്പിച്ച് ഒരാളുടെ ശരീരത്തിൽ മഞ്ഞൾപ്പൊടി ലേപനം ചെയ്താൽ അത് പിതൃലിംഗത്തിലുള്ളവരുടെ കാമവികാരം ഉദ്ദീപിക്കുമെന്ന് പറയപ്പെടുന്നു. കാമലിപ്തന എന്ന വാക്ക് ശൂദ്രൻ അവന്റെ ശരീരത്തിൽ കാമോദീപകങ്ങളായ മഞ്ഞൾപ്പൊടി പുരട്ടിയിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. 62ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്തംഭയന്നാത്മനാത്മാനാം യാവത്സത്വം യഥാശ്രുതം ന ശശാക സമാദാതും മനോമദനവേപിതം. സ്തംഭയന്നാത്മനാത്മാനാം യാവത്സത്വം യഥാശ്രുതം ന ശശാക സമാദാതും മനോമദനവേപിതം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലുന്നു. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। स्तम्भयन्नात्मनात्मानं यावत्सत्त्वं यदा श्रुतं न शशाक समादातुं मनो मदनवेपितम्। हरे कृष्णा प्रभु। ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു.
हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स्तम्भयन्नात्मनात्मानं यावत् सत्तं यदाश्रितं न शशाका समादातुं मनोमदनवेपिदं। हरे कृष्णा प्रभु जी। हरे कृष्णा। भारतीय माता जी। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। स्तम्भयन्नात्मनात्मानं यावत् सत्त्वं यदा श्रुतं न शशाक समाधातुं मनोमदनवेत्तिदम्। हरे कृष्णा। हरे कृष्णा। वत्सलावा बालन माता जी। हरे हरे कृष्णा। कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स्तम्भयन्नात्मनात्मानं यावत् सत्त्वं यदाश्रुतं न शशाक समाधातुं मनोमदनवेपिदम्। हरे कृष्णा प्रभु जी। हरे कृष्णा। ഓക്കെ, നമുക്ക് ഇതിന്റെ പ്രയത്നം പകർന്നു നോക്കാം. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം കേട്ടോ. ഒരു സ്ത്രീയെ കാണുക പോലും ചെയ്യരുതെന്ന ശാസ്ത്രങ്ങളുടെ നിർദ്ദേശം സ്മരിക്കുവാൻ അവൻ കഴിയുന്നത്ര ക്ഷമയോടെ ശ്രമിച്ചു. ഈ ജ്ഞാനത്തിന്റെയും സ്വന്തം ബുദ്ധിയുടെയും സഹായത്തോടെ ആർത്തിപൂണ്ട ആഗ്രഹങ്ങളെ അടക്കാൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ഹൃദയത്തിനുള്ളിലെ കാമത്തിന്റെ ശക്തി മൂലം മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. ജ്ഞാനം, ക്ഷമ, ശരീരത്തിന്റെയും മനസ്സിന്റെയും ബുദ്ധിയുടെയും ശരിയായ പെരുമാറ്റം എന്നിവയിൽ അതിശക്തനല്ലാത്ത പക്ഷം ഒരു വ്യക്തിക്ക് അവന്റെ കാമാർത്തി നിയന്ത്രിക്കുക അങ്ങേയറ്റം ദുഷ്കരമായിരിക്കും. അതുകൊണ്ട് മുകളിൽ വിവരിച്ചതുപോലെ ഒരു പുരുഷൻ യുവതിയായ ഒരു സ്ത്രീയോട് ലൈംഗിക ജീവിതത്തിലെ എല്ലാ ചേഷ്ടകളും കാട്ടുന്നത് ദർശിച്ചതിനു ശേഷം പൂർണ്ണ യോഗ്യതകളുള്ള ഒരു ബ്രാഹ്മണന് പോലും അവന്റെ കാമാർത്തി നിയന്ത്രിക്കാനും അതിന്റെ സ്വാധീനത്തിൽ നിന്നും സ്വയം രക്ഷിക്കുവാനും കഴിഞ്ഞില്ല. ഭൗതിക ജീവിതത്തിന്റെ ശക്തി മൂലം ഒരുവൻ ഭക്തിയുത സേവനത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രത്യേക സംരക്ഷണത്തിലാകാതെ അവന് ആത്മനിയന്ത്രണം പാലിക്കാനാവില്ല. 63-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നിമിത്തസ്മരവ്യാജ ഗ്രഹഗ്രസ്തോ വിചേതനഃ താമേവ മനസാ ധ്യായൻ സ്വധർമാത് വിരരാമഃ. തന്നിമിത്തസ്മരവ്യാജ ഗ്രഹഗ്രസ്തോ വിചേതനഃ താമേവ മനസാ ധ്യായൻ സ്വധർമാത് വിരരാമഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി ശോഭാ വിജയ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। निमित्तस्मर व्याज ग्रहशास्त्रो विचेदर्भा तामेव मनसा ध्यायन् स्वधर्मात् विररामः। हरे कृष्ण प्रभु जी। हरे कृष्ण. सावित्री देवदास माताजी. हरे कृष्ण प्रभु जी। प्रणाम हरे प्रभु कृष्ण. जी। प्रणाम. ओम नमो भगवते वासुदेवाय। तन्निमित्तस्मरव्याजग्रहग्रस्तो विजेदनः तामेव मनसा ध्यायन् स्वधर्मविररामः। हरे कृष्ण प्रभु जी। हरे कृष्ण. रत्ना शशिधरन माताजी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी। प्रणाम। प्रणाम. ओम नमो भगवते वासुदेवाय। तन्निमित्तस्मरव्याजग्रहग्रस्तो विजेदनः तमेव मनसा ध्यायन् स्वधर्मात् विररामः। हरे कृष्ण प्रभु जी। हरे कृष्ण. विजयश्री माताजी चलिए. हरे कृष्ण. प्रभु जी। प्रणाम प्रभु जी। प्रणाम. ओम नमो भगवते वासुदेवाय। निमित्त स्मर व्याजग्रहस्तदो
വിചതേന താമേവ മനസാ ധ്യായൻ സ്വധർമാത് വിരാമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചെറുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നിമിത്ത സ്മര വ്യാജഗ്രഹഗ്രസ്തോ വിചേതനഃ താമേവ മനസാ ധ്യായൻ സ്വധർമാത് വിരാമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചെറുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നിമിത്ത സ്മര വ്യാജഗ്രഹഗ്രഹസ്ഥോ വിചേതനഃ താമേവ മനസാ ധ്യായൻ സ്വധർമാത് വിരാമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സഞ്ജയ് മാതാജി ചെറുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നിമിത്ത സ്മര വ്യാജഗ്രഹഗ്രസ്തോ വിചേതനഃ താമേവ മനസാ ധ്യായൻ സ്വധർമാത് വിരാമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തന ഭാഗം നോക്കാം. विवर्तन भावात्मक भक्तिवेदांत स्वामी श्रील प्रभुपाद की जय. സൂര്യചന്ദ്രന്മാർ ഒരു അധമഗ്രഹത്താൽ ഗ്രഹണം ചെയ്യപ്പെടുന്നത് പോലെ ആ ബ്രാഹ്മണൻ അവന്റെ എല്ലാ സദ്ബുദ്ധിയും നശിച്ചു. എപ്പോഴും ആ വേശ്യയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന അവൻ അധികം വൈകാതെ അവളെ തന്റെ ഭവനത്തിലെ വൃത്തിയാക്കുകയും ഒരു ബ്രാഹ്മണന്റെ ക്രമീകൃത തത്വങ്ങളെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്തു. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചു. ഓ ബ്രാഹ്മണൻ എന്ന നിലയിൽ അജാമിനുണ്ടായിരുന്ന ശ്രേഷ്ഠ പദവി വേശ്യയുമായുള്ള സഹവാസ നിമിത്തം അവന്റെ എല്ലാ ബ്രാഹ്മണീയ കർമ്മങ്ങളും വിസ്മരിക്കത്തക്ക വിധം നഷ്ടമായെന്ന ഉദ്ബോധനം വായനക്കാരന്റെ മനസ്സിൽ ഉളവാക്കാൻ ഈ ശ്ലോകത്തിലൂടെ ശുഭദേവ ഗോസ്വാമി ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും ജീവിതാന്ത്യത്തിൽ നാരായണനാമത്തിന്റെ 4 സ്വരവ്യഞ്ജനങ്ങൾ ജപിച്ചതിലൂടെ അവൻ അത്യന്തം അപകടകരമായ അധപ്പതനത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. സ്വൽപ്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. ഒരൽപ്പം ഭഗവത് സേവനത്തിന് പോലും ഒരുവനെ മഹാവിപത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയും. ഹരേ കൃഷ്ണ. സോറി, ചെറിയ രീതിയിലുള്ള ഭക്തി സേവനത്തിന് പോലും ഒരുവനെ മഹാവിപത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയും. ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ ആരംഭിക്കുന്ന ഭക്തിത സേവനം അത്രയേറെ ശക്തിമത്താകിയാൽ ഒരുവന് ലൈംഗിക ആസക്തിയിലൂടെ ബ്രാഹ്മണന്റെ ശ്രേഷ്ഠ പദവിയിൽ നിന്നും അധപ്പതനം സംഭവിച്ചാൽ പോലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്ന പക്ഷം അവൻ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കപ്പെടും. ഇതാണ് ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ അസാധാരണ ശക്തി. അതുകൊണ്ട് ഒരുവൻ ഒരു നിമിഷം പോലും ദിവ്യനാമജപം വിസ്മരിക്കരുതെന്ന് ഭഗവത്ഗീത ഉപദേശിക്കുന്നു. സതതം കീർത്തയന്തോ മാം യതന്തശ്ചാതുടാവതഃ. ഈ ഭൗതിക ലോകത്തിൽ ഒരുവൻ ഏതു നിമിഷവും ഉന്നത പദവിയിൽ നിന്നും അധപ്പതനം സംഭവിക്കത്തക്ക വിധം ധാരാളം അപകടങ്ങളുണ്ട്. എങ്കിലും ഒരുവൻ എല്ലായ്പ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ പരിശുദ്ധനും അചഞ്ചലനുമായി സ്വയം സൂക്ഷിക്കുന്ന പക്ഷം അവൻ സുരക്ഷിതനായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബാക്കി ശ്ലോകങ്ങളും കൂടി നമുക്ക് നോക്കാം, എന്നിട്ട് വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. 64-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. താമേവ തോഷയാമാസ പിത്രേണാർത്ഥേന യാവതാ ഗ്രാമ്യർമനോരമേ കാമേ പ്രസീദേതാ യഥാ തഥാ. താമേവ തോഷയാമാസ പിത്രേണാർത്ഥേന യാവതാ ഗ്രാമ്യർമനോരമേ കാമേ പ്രസീദേതാ യഥാ തഥാ. അപ്രകാരം അജാമിളൻ ആ വേശ്യയെന്നും തന്നോടൊപ്പം സന്തോഷിപ്പിച്ച് സംതൃപ്തിയാക്കി നിർത്താൻ സ്വന്തം പിതാവിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ച ധനം അവൾക്ക് നാനാവിധത്തിലുള്ള ഭൗതിക സമ്മാനങ്ങൾ നൽകുന്നതിന് ചെലവഴിക്കുവാൻ ആരംഭിച്ചു. അവളെ പ്രീതിപ്പെടുത്തുന്നതിന് അവൻ തന്റെ ബ്രാഹ്മണീയ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു.
ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. പരിശുദ്ധനായ ഒരു വ്യക്തി പോലും ഒരു വേശ്യയാൽ ആസക്തനാക്കപ്പെട്ട് തനിക്ക് പാരമ്പര്യമായി ലഭിച്ച ധനം മുഴുവൻ അവൾക്ക് വേണ്ടി ദൂർത്തടിക്കുന്ന ധാരാളം സംഭവങ്ങൾ ലോകത്തിലിടനീളമുണ്ട്. വേശ്യാവേട്ട ജുഗുപ്സാവഹമാണ്. ഒരു വേശ്യയോട് ലൈംഗിക ബന്ധം പുലർത്താനുള്ള ഒരുവന്റെ ആഗ്രഹം അവന്റെ സ്വഭാവഹത്യ നടത്തുകയും ഉന്നത പദവികൾ നശിപ്പിക്കുകയും ധനം മുഴുവൻ കൊള്ളയടിക്കുകയും ചെയ്യും. അതുകൊണ്ട് അവിഹിത ലൈംഗിക ജീവിതം കർശനമായി നിരോധിച്ചിരുന്നു. അവൻ വിവാഹം കഴിച്ച ഭാര്യയിൽ മാത്രം പൂർണ്ണ സംതൃപ്തനാകണം. അതിൽ നിന്നുള്ള ചെറിയ വ്യതിചലനം പോലും വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. ഒരു കൃഷ്ണാബോധ ഗൃഹസ്ഥൻ എപ്പോഴും ഇത് ഓർമ്മിച്ചിരിക്കണം. അവൻ എപ്പോഴും ഏകപത്നിയിൽ സംതൃപ്തനാവുകയും ഹരേ കൃഷ്ണ മന്ത്രജപത്തിലൂടെ സമാധാനപൂർണനാവുകയും വേണം. അല്ലാത്ത പക്ഷം ഇവിടെ അജാമളിനൂടെ ദൃഷ്ടാന്തീകരിച്ചതുപോലെ അവൻ ഏത് നിമിഷവും അവന്റെ ശ്രേഷ്ഠ പദവിയിൽ നിന്നും അധപ്പതിച്ചേക്കാം. പ്രഭുപാദിക്ക് 65-ാമത്തെ ശ്ലോകം. വിപ്രാം സ്വഭാര്യാം അപ്രൗഢാം കുലേ മഹതി ലംബിതാം വിസസർജാചിരാത് പാപഃ സൗരണ്യാപാംഗ വിദ്ദതി. വിപ്രാം സ്വഭാര്യാം അപ്രൗഢാം കുലേ മഹതി ലംബിതാം വിസസർജാചിരാത് പാപഃ സൗരണ്യാപാംഗ വിദ്ദതി. വേശ്യയുടെ കാമാർത്ഥമായ കടാക്ഷത്താൽ അവന്റെ ബുദ്ധി തുളച്ചു കീറപ്പെട്ടതിനാൽ വേശ്യയുടെ ഇരയായി തീർന്ന അജാമള ബ്രാഹ്മണൻ അവളുമായുള്ള സഹവാസത്തിൽ പാപകർമ്മങ്ങളിൽ മുഴുകി. അവൻ വളരെ ബഹുമാന്യനായ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് വന്ന അവന്റെ അതീവ സുന്ദരിയായ പത്നിയോടുള്ള ചങ്ങാത്തം പോലും ഉപേക്ഷിച്ചു. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി. കീഴ്വഴക്കമനുസരിച്ച് ഒരുവൻ അവന്റെ പിതൃസ്വത്തിന് അർഹനാണ്. അജാമളനും അവന്റെ പിതാവിന്റെ ധനത്തിന് അവകാശിയായിരുന്നു. പക്ഷെ ആ ധനം ഉപയോഗിച്ച് അവൻ എന്ത് ചെയ്തു? ആ ധനം ഭഗവാന്റെ സേവനത്തിന് വിനിയോഗിക്കുന്നതിന് പകരം അവൻ വേശ്യയുടെ സേവനത്തിന് ഉപയോഗിച്ചു. അതിനാൽ അവൻ പാപിയാവുകയും യമരാജന്റെ ശിക്ഷയ്ക്ക് അർഹനാവുകയും ചെയ്തു. ഇതെങ്ങനെ സംഭവിച്ചു? അവൻ ഒരു വേശ്യയുടെ അപകടകരമായ കാമാർത്തി പൂണ്ട കടാക്ഷത്തിന് ഇരയായിത്തീർന്നു. 66-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദസത്തശോഭനിന്യേ നായതോ അന്യയതോ ധനം ബഭാരസ്യാ കുടുംബിന്യാ കുടുംബം മന്ദധീരയം. യദസത്തശോഭനിന്യേ നായതോ അന്യായതോ ധനം ബഭാരസ്യ കുടുംബിന്യാ കുടുംബം മന്ദധീരയം. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും വേശ്യയുമായുള്ള സഹവാസ നിമിത്തം മന്ദബുദ്ധിയായി തീർന്ന ഈ വിഡ്ഢി ഉചിതമെന്നോ അനുചിതമെന്നോ നോക്കാതെ ഏത് മാർഗത്തിലൂടെയും പണം സമ്പാദിച്ച് വേശ്യയുടെ പുത്രന്മാരെയും പുത്രിമാരെയും സംരക്ഷിച്ചു. 67-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദസൗ ശാസ്ത്രമുല്ലംഘ്യ സൗരചാര്യാദിഗർഹിതഃ ആവർത്തത ചിരം കാലമകായുരാശുചിർമലാ. യദസൗ ശാസ്ത്രമുല്ലംഘ്യ സൗരചാര്യാദ്യർഹിതഃ ആവർത്തത ചിരം കാലമകായുരാശുചിർമലാ. ഈ ബ്രാഹ്മണൻ വിശുദ്ധ വേദങ്ങളുടെ നിയമങ്ങളെയെല്ലാം അതിലംഘിച്ച് ഒരു വേശ്യയാൽ പാകം ചെയ്യപ്പെട്ട ഭക്ഷണം ഭുജിച്ചും ധാരാളിയായും ജീവിച്ച് ജീവിതത്തിന്റെ ദീർഘകാലം ഉത്തരവാദിത്തരഹിതനായി കളഞ്ഞു കുളിച്ചു. അതുമൂലം അവൻ പൂർണ്ണമായും പാപിയായി. അവൻ അശുദ്ധനും വിലക്കപ്പെട്ട കർമ്മങ്ങളിൽ ആസക്തനുമാണ്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. അശുദ്ധനും പാപിയുമായ ഒരു പുരുഷനോ സ്ത്രീയോ, പ്രത്യേകിച്ചും വേശ്യാസ്ത്രീ പാചകം ചെയ്യുന്ന ഭക്ഷണം അങ്ങേയറ്റം രോഗസംക്രമണം ഉണ്ടാകും. അജാമിളൻ അത്തരം ആഹാരം ഭുജിക്കുകയാൽ യമരാജന്റെ ശിക്ഷയ്ക്ക് പാത്രീഭൂതനായി. 68-ാമത്തെ ശ്ലോകം.
തദയേനം ദണ്ഡപാണി സകാശം കൃതകിൽബിഷം നേഷ്യമോ അകൃത നിർവേശം യത്ര ദണ്ഡേന ശുദ്ധ്യതി തദയേനം ദണ്ഡപാണി സകാശം കൃതകിൽബിഷം. നേഷ്യമോ അകൃത നിർവേശം യത്ര ദണ്ഡേന ശുദ്ധ്യതി. ഈ മനുഷ്യൻ അജാമിളൻ പ്രായശ്ചിത്തം അനുഷ്ഠിച്ചിരുന്നില്ല. അതുകൊണ്ട് പാപപൂർണമായ ജീവിതം നയിച്ചത് മൂലം ഞങ്ങൾക്ക് അവനെ ശിക്ഷിക്കുവാൻ നിർബന്ധമായും യമരാജന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകണം. അവിടെ അവന്റെ പാപകർമ്മങ്ങൾക്കനുസരിച്ച് ഇവൻ ശിക്ഷിക്കപ്പെടുകയും അങ്ങനെ പരിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. ഭാവാർത്ഥ ഭക്തിവേദാന്ത സാംസിക പ്രഭുപാദ് ജയ. അജാമിളനെ യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള യമദൂതന്മാരുടെ ശ്രമം വിഷ്ണുദൂതന്മാർ തടഞ്ഞു. അതിനാൽ അത്തരമൊരു മനുഷ്യനെ യമരാജന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നത് ഉചിതമാണെന്ന് യമദൂതന്മാർ വിശദീകരിച്ചു. അജാമിളൻ അവന്റെ പാപകർമ്മങ്ങൾക്ക് പ്രായശ്ചിത്തം അനുഷ്ഠിച്ചിട്ടില്ലായിരുന്നതിനാൽ അവനെ പരിശുദ്ധീകരിക്കുന്നതിന് യമരാജന്റെ സമീപത്തേക്ക് കൊണ്ടുപോകണമായിരുന്നു. ഒരു മനുഷ്യൻ കൊലപാതകം ചെയ്യുമ്പോൾ പാപിയാകുന്നു. അതുമൂലം അവനും വധിക്കപ്പെടണം. അല്ലാത്ത പക്ഷം അവൻ മരണാനന്തരം അവന്റെ പാപകർമ്മങ്ങൾക്കുള്ള പ്രതികർമ്മങ്ങളുടെ ധാരാളം തിക്തഫലങ്ങൾ അനുഭവിക്കണം. അതുപോലെ ഏറ്റവും അറപ്പുളവാക്കുന്ന പാപങ്ങൾ ചെയ്ത വ്യക്തികളെ പരിശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് യമരാജന്റെ ശിക്ഷ. അതുകൊണ്ട് അജാമിളനെ യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് തടയരുതെന്ന് യമദൂതന്മാർ വിഷ്ണുദൂതന്മാരോട് അഭ്യർത്ഥിച്ചു. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധത്തിലെ അജാമിളന്റെ ജീവചരിത്രം എന്ന 1-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രി ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് ജി ഗുരു മഹാരാജ് ജി നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഈ ഒരു 68 ശ്ലോകങ്ങളോടെ അജാമിളന്റെ ജീവചരിത്രം എന്നുള്ള അധ്യായം തീരുകയാണ് അല്ലെ. അപ്പൊ ഇനി അടുത്തു വരുന്ന അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്. അജാമിളനെ വിഷ്ണുദൂതന്മാര് യമകിങ്കരന്മാരിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. യമകിങ്കരന്മാരും വിഷ്ണുദൂതന്മാരിൽ നിന്നുള്ള സംഭാഷണങ്ങളും അതുപോലെ നാമത്തിന്റെ മഹാത്മ്യങ്ങളെ കുറിച്ചൊക്കെ വിവരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള അധ്യായമാണ് അടുത്തത്. ഓക്കെ, അത് നമുക്ക് നാളെ മുതൽ നോക്കാം. ഇവിടെ അവസാന ഭാഗങ്ങൾ എന്താ പറയുന്നത്? ആ സ്ത്രീയെ കാണുകയും ആ സ്ത്രീയുടെ കൂടെ ജീവിക്കുകയും ഒക്കെ ചെയ്തതിനെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ. അപ്പൊ എത്രയോ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനത്ത് ഉണ്ടായിരുന്നതായിരുന്നു അല്ലെ. ആ എല്ലാ ബ്രാഹ്മണന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ പൂജകളും ആരാധനകളൊക്കെ ചെയ്തിരുന്നു അല്ലെ. അങ്ങനെയുള്ള ഒരാളാണ് ഒരു ദിവസം ഇങ്ങനെയുള്ള രംഗം കാണുകയും അതിൽ ആകൃഷ്ടനായി തീരുകയും അവളിൽ ആകൃഷ്ടനാവുകയും ഒക്കെ ചെയ്തു.
അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ധനം അതൊക്കെ ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചു എന്നാണ്. അതിൽ പറയുന്നു ധനം അല്ലെ, ലക്ഷ്മി എന്ന് പറയുന്നത് നാരായണന്റേതാണ്, നാരായണന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. എന്നാൽ ഇവിടെ ജാമിളൻ തന്റെ ആ കൂട്ടുകാരിക്ക് വേണ്ടി അല്ലെ, തന്റെ അവളെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയുണ്ടായെന്ന പറഞ്ഞു. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുകയുണ്ടായിരുന്നു. ഇവിടെ മഞ്ഞൾ പൊടി വരട്ടിയതിനെ കുറിച്ചിട്ടൊക്കെ പറയും. അത് ജാമിളന്റെ ഹൃദയത്തിലുടങ്ങിരുന്ന കാമമുണരുകയും അവൻ വ്യാമോഹിതമായവരുടെ നിയന്ത്രണത്തിൽ വീഴുകയും ചെയ്തു. ഇപ്പൊ ഇന്ന് കാലങ്ങളിൽ മഞ്ഞൾപ്പൊടിയൊക്കെ അല്ലെ, അത് എന്താ പറയാ, ഭാര്യയായിട്ട് സ്വീകരിക്കുന്നതിന്റെ മുന്നോടിയായിട്ടൊക്കെ അല്ലെ, തലേ ദിവസം പോയിട്ട് മഞ്ഞൾ പുരട്ടലായിരുന്നു. ഇപ്പൊ മഞ്ഞൾ കൊണ്ട് അഭിഷേകമൊക്കെയാണ് അല്ലെ, മഞ്ഞളൊക്കെ കലക്കിയിട്ട് ഒഴിക്കല്, എല്ലാവരും കൂടെ പോയി എല്ലാവരുടെ മുകളിലൊക്കെ ഒഴിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ മഞ്ഞള് പുരട്ടുന്ന ഈ ലീല ഭഗവാന്റെ ലീലയിലും മഞ്ഞള് പുരട്ടുന്ന ഒരു യശോദാ മാതാവ് ഭഗവാന് ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ട് പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് രാധാറാണി വരികയുണ്ടായി. യശോദ മാതാവിന്റെ ഹൃദയത്തിൽ എപ്പോഴും രാധാറാണി വന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് പ്രസാദം ഉണ്ടാക്കും. ഓരോ ദിവസവും വേറെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പൊ അത്രയും ടേസ്റ്റ് ആണ്. അപ്പൊ അത് യശോദ മാതാവ് വിശ്വസിച്ചു, അത് കഴിച്ചു കഴിഞ്ഞാല് എൻ്റെ മകന് ഒരു അസുഖവും വരില്ല, ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ഇതില് എപ്പോഴും കുക്ക് ചെയ്യാനായിട്ട് രാധാറാണിയെ ആക്കുകയുണ്ടായി. ചെറിയ കുട്ടിയായിരിക്കുന്ന ആ സമയം തന്നെ രാധാറാണിയായിരുന്നു കുക്ക് ചെയ്തത്. ഇപ്പോ പഴയ കാലങ്ങളിൽ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നു. മഞ്ഞൾ പൊടിയൊക്കെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് ആ കുട്ടിയെ അവിടെയുള്ള ആൺകുട്ടി കല്യാണം കഴിക്കുക എന്നുള്ള രീതിയിൽ. ഇപ്പോ രാധാറാണിയെ കൃഷ്ണന് വേണ്ടിയിട്ട് യശോദ മാതാവ് എപ്പോഴും രാധാറാണി കൃഷ്ണന്റെ കൂടെ ഉണ്ടാവണമെന്നും അങ്ങനെ എപ്പോഴും നല്ല നല്ല പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാനായിട്ടും രാധാറാണി എപ്പോഴും ആക്കി കൊടുക്കുവാനായിട്ട് യശോദ മാതാവ് ആഗ്രഹിച്ചിരുന്നു. ഇപ്പൊ യശോദ മാതാവ് അങ്ങനെ മഞ്ഞൾപ്പൊടി പുരട്ടി കൊടുക്കുകയുണ്ടായി. അറിയാത്ത രീതിയിൽ മഞ്ഞൾ അല്ലെ, കിച്ചണിലെ മഞ്ഞളൊക്കെ എല്ലാം മസാലപ്പൊടിയോ മഞ്ഞളൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തായാലും ആ കയ്യിലൊക്കെ പെരുങ്ങല്ലേ, അതുപോലെ കയ്യിൽ പുരട്ടിയിട്ട് അത് രാധാറാണിയുടെ കയ്യിലേക്ക് പുരട്ടുന്നില്ല. രാധാറാണിക്ക് പെട്ടെന്ന് ഷോക്കായി. ഇത് കണ്ട ഇനി ആൾക്കാരൊക്കെ എന്ത് പറയും? അപ്പൊ ഉടനെ പോയിട്ട് ആരും കാണാതെ പോയിട്ട് അതൊരു തടാകത്തിൽ കൊണ്ടുപോയിട്ട് കഴുകിയെന്ന്. അപ്പൊ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തല്ലേ. അപ്പൊ പോയി കഴുകിയപ്പോഴെന്ത് സംഭവിച്ചു? തടാകം മുഴുവൻ മഞ്ഞ നിറത്തിലുള്ള വെള്ളമായിട്ട് മാറി. മുഴുവൻ വെള്ളവും മഞ്ഞ നിറത്തിൽ. ഇപ്പോഴും നമുക്ക് ബർസാനയിൽ പോയാൽ കാണാൻ സാധിക്കും പീലിപ്പോക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തടാകം. അതിലെ വെള്ളം യെല്ലോ കളർ, ലൈറ്റ് യെല്ലോ കളർ. അപ്പോ അവിടെ വന്നിട്ട് പശുക്കളൊക്കെ ആ വെള്ളം കുടിക്കുകയുണ്ടായി. അവരൊക്കെ അതീന്ദ്രിയ ആനന്ദത്തില് അവരൊക്കെ ശബ്ദം പുറപ്പെടുവിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒരു സ്നേഹം, കൃഷ്ണന് രാധാറാണിയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ യശോദ മാതാവ് തന്റെ ഭാവി മരുമകളായിട്ട് ശ്രീമതി രാധാറാണിയെ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്
പ്രകടിപ്പിക്കുവാനായിട്ട് അങ്ങനെ ചെയ്തു വരുന്നത്. രാധാറാണി എന്ത് ചെയ്തു? അപ്പൊ ആ കുട്ടിയായിരിക്കുന്ന അവസ്ഥ വലിയ പ്രായം, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അങ്ങനെ അവിടെ വന്നിട്ട് പ്രസാദമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് എല്ലാവരും കണ്ടു കഴിഞ്ഞാല് മോശമല്ലേ എന്നൊക്കെ നാണം തോന്നിയിട്ട് അത് കഴുകി കളഞ്ഞു എന്നാണ് പറയുന്നത്. കഴുകിയാല് കയ്യിലത് പോയി, എന്നാൽ എന്ത് സംഭവിച്ചത്? അവിടെ മുഴുവൻ ഇപ്പൊ ഇത് കണ്ടവരൊക്കെ പറയാൻ തുടങ്ങിയത് രാധാറാണിയുടെ കയ്യിൽ കഴുകിയുള്ള പുരട്ടിയിട്ടുള്ള മഞ്ഞളും ഇത് കഴുകി കളഞ്ഞതാണ് എന്നൊക്കെ. അപ്പൊ ഇപ്പോഴും നമുക്ക് അവിടെ പോയാൽ കാണാം പീലിപ്പോക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആ തടാകം. നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും പീലിപ്പോക്കർ തടാകം എന്ന് പറയും. അത് അവിടെ ഉള്ള വെള്ളമൊക്കെ മഞ്ഞ നിറമായി, യെല്ലോ കളറായി. ഓക്കെ, അങ്ങനെ എന്താ പറയാ, അതെന്താണ് ഭഗവാന്റെത്? എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ അല്ലെ. ഇവിടെ എന്താണ്? ഇവിടെ സാധാരണ തരം താഴ്ന്ന തലത്തിലുള്ള കാമം പ്രകടിപ്പിക്കുവാനായിട്ട് ഇങ്ങനെ ചെയ്തിരുന്നു. മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടിയതും അത് ജാമലിനെ ആകർഷിച്ചിരുന്നു എന്ന് പറയും. ഇപ്പൊ മഞ്ഞളിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആ ഒരു ലീലയെ കുറിച്ച് ഓർമ്മ വന്നിട്ട് എന്താണ് ഇവിടെ പറയാൻ കാരണം. അപ്പൊ അതൊക്കെ എന്താണ്? ഭഗവാന്റെതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകളാണ് അല്ലെ. അത് ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ള ആള് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് കളിക്കുന്നത് അല്ലെ. എന്നാൽ അത് ഒരിക്കലും അതീന്ദ്രിയമാവില്ല അല്ലെ. ഭൗതിക ലോകത്തിലൊക്കെ ഉള്ളതൊക്കെ കാമമാണ്. എന്നാൽ ഭഗവാന്റെ ലീലകളിലൊക്കെ ഉള്ളത് അതീന്ദ്രിയമായിട്ടുള്ള പ്രേമം, അതീന്ദ്രിയമായിട്ടുള്ള സ്നേഹം. ഇവിടെ അങ്ങനെയുള്ള പ്രേമമില്ല, കാമമാണ്. എന്തെങ്കിലും ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെയുള്ള എല്ലാ പ്രവൃത്തി. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഒരു സ്ത്രീയെ കാണുക പോലും ചെയ്തെന്ന ശാസ്ത്രങ്ങളുടെ നിർദ്ദേശം സ്മരിക്കുവാൻ അവൻ കഴിയുന്നത്ര ക്ഷമയോടെ ശ്രമിച്ചു. ഈ ജ്ഞാനത്തിന്റെയും സ്വന്തം ബുദ്ധിയുടെയും സഹായത്തോടെ ആർത്തിക്കൊണ്ട് ആഗ്രഹങ്ങളെ അടക്കാൻ കഴിഞ്ഞ് ശ്രമിച്ച ഹൃദയത്തിനുള്ളിലെ കാമത്തിന്റെ ശക്തി മൂലം മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു. ഒരുവൻ ഭക്തിയുത സേവനത്തിലൂടെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ പ്രത്യേക സംരക്ഷണത്തിലാകാതെ അവന് ആത്മനിയന്ത്രണം പാലിക്കാനാവില്ല. രാജാവിന് ഇവിടെ വന്നിട്ടുള്ളത് എന്തായിരുന്നു? പിതാവ് പറഞ്ഞയച്ചിട്ട് പൂക്കളും കുശപ്പുല്ലും ഇതൊക്കെ ശേഖരിക്കുവാനായി അതൊക്കെ ശേഖരിച്ചു അല്ലെ. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകുന്നതിന് പകരം ഈ രംഗം കാണുകയും അവളിൽ ആകൃഷ്ടരാകുകയും ഒക്കെ ചെയ്തു അല്ലെ. അപ്പൊ എന്താണ്? ഭഗവാനെ മറന്നുപോയി. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് പിതാവ് ഇതൊക്കെ ശേഖരിക്കുവാനായിട്ട് പറഞ്ഞത് അല്ലെ. അപ്പോൾ ആ ഭഗവാന്റെ സേവനങ്ങൾ മറന്നുകൊണ്ട് മായയുടെ സേവനത്തിലേക്ക് എത്തുകയുണ്ടായി. അടുത്ത ശ്ലോകം പറയുന്നു, സൂര്യചന്ദ്രന്മാർ ഒരു അധമഗ്രഹത്താൽ ഗ്രഹണം ചെയ്യപ്പെടുന്നത് പോലെ ആ ബ്രാഹ്മണന് അവന്റെ എല്ലാ സദ്ബുദ്ധിയും നശിച്ചു. എപ്പോഴും ആ വേശ്യയെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന അവൻ അധികം വൈകാതെ അവളെ തന്റെ ഭവനത്തിൽ വൃത്തിയാക്കുകയും ഒരു ബ്രാഹ്മണന്റെ ക്രമീകൃത തത്വങ്ങളെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇവിടെ പറഞ്ഞു അല്ലെ, കഴിഞ്ഞ ദിവസം ഇന്നലെ ഗ്രഹണം നടന്നു അല്ലെ. ഇപ്പോ ചന്ദ്രനെ അധമഗ്രഹം അല്ലെ വന്നിട്ട് മറയ്ക്കുന്നു, ഗ്രഹണം ചെയ്യും. ഇപ്പൊ എന്നാൽ നമ്മൾ ഭാഗവത്ത് പഠിച്ചു അല്ലെ, അത് അല്പസമയം മാത്രമേ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ രൂപത്തിൽ തന്നെ ചന്ദ്രിച്ചു. എന്നാൽ ആചാര്യന്മാർ പറയുന്നത്, ശാസ്ത്രങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ചും ഗൗരവപൂർണിമയ്ക്കുള്ള ചന്ദ്രഗ്രഹണം, ഗൗരചന്ദ്രനെ കണ്ടിട്ട് യഥാർത്ഥ ചന്ദ്രൻ ലജ്ജ കൊണ്ട് എന്താ പറയാ മറഞ്ഞു നിൽക്കുന്നതാണ്. ഇവിടെ ഗൗരചന്ദ്രൻ അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ അത് കണ്ടിട്ട് അത്രയും സ്വർണ്ണ ശോഭയോടുള്ളതാണ്. നമ്മൾ പഠിച്ചു അല്ലെ, സ്വർണ്ണവർണ്ണത്തിലുള്ള
ആ ഭഗവാന്റെ ഭംഗി കണ്ടിട്ട് ചന്ദ്രന് പോലും ലജ്ജയുണ്ടായി. ചന്ദ്രന് അഹങ്കാരം ഉണ്ടായിരുന്നു, ഞാനാണ് ഏറ്റവും നല്ല സുന്ദരൻ അല്ലേ. എന്നാൽ ചന്ദ്രനിലും പാടുകൾ കാണാം അല്ലെ. അതാണ് ചിലപ്പോഴൊക്കെ രാധാറാണി ചന്ദ്രനോടൊക്കെ ഉപയോഗിക്കുമ്പോൾ രാധാറാണിക്ക് ദേഷ്യം പിടിക്കും. എന്താണ്, ചന്ദ്രൻ അത്രയും പൂർണ്ണ സുന്ദരനായിട്ടുള്ളതല്ല, അതിൽ ചെറിയ കറുത്ത പാടുകൾ കാണാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ആ ചന്ദ്രൻ പോലും നാണിച്ചു എന്ന് പറയുന്നത് ആ ചന്ദ്രന്മാരൊക്കെ. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോഴ് ചന്ദ്രഗ്രഹണം ഉണ്ടായിരുന്നു അല്ലെ. അതേ തിഥി തന്നെയാണ് അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ള അതേ തിഥിയിൽ തന്നെ അല്ലെ ഫാൽഗുന മാസത്തിലെ പൂർണിമയില് ചന്ദ്രഗ്രഹണം സംഭവിച്ചിരിക്കുന്നു. അപ്പൊ അതെന്താണ്, എല്ലാവരെ കൊണ്ടും നാമം ജപിപ്പിക്കുവാനാണ്. കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അത്യന്തം പാപികളാണ്, ഭഗവാനെ മറന്ന് ഭഗവാന്റെ നാമം മറന്ന് ജീവിക്കുന്നവരാണ്. അദ്വൈതാചാര്യർ പ്രാർത്ഥിച്ചു അല്ലെ. അതുപ്രകാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് അല്ലെ. എന്നാൽ അവതരിക്കുവാനായിട്ട് ഈ ഒരു പ്രത്യേക സമയം തന്നെ തെരഞ്ഞെടുത്തു അല്ലെ. വേറെ എത്ര സമയമുണ്ട്, ഈ സന്ധ്യാസമയത്ത് തന്നെ ചന്ദ്രഗ്രഹണമുള്ള സമയം തന്നെ തെരഞ്ഞെടുത്തു. എന്തിനാണ്? എല്ലാവരെ കൊണ്ടും ഭഗവാന്റെ ദിവ്യനാമം ജപിപ്പിക്കുവാനായിട്ട്. ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വരുമ്പോൾ തന്നെ വരുമ്പോൾ തന്നെ എന്താണ്, എല്ലാവരെ കൊണ്ടും നാമം ജപിച്ചു അല്ലെ. അതുപോലെ തന്നെ നിമായി ആയിട്ട് കുട്ടിയായിരിക്കുമ്പോൾ നമുക്കറിയാം, കരഞ്ഞിട്ട് ഭഗവാന്റെ നാമം പറഞ്ഞു കഴിഞ്ഞാൽ ഹരി ഹരി ബോൾ ഹരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കരച്ചിൽ നിർത്തുന്നത്, വീണ്ടും കരയും അല്ലെ, വീണ്ടും നാമം ജപിക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഗ്രഹണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് സൂര്യനെയും ചന്ദ്രനെയൊക്കെ ഗ്രഹണം ബാധിക്കുന്നത് പോലെ ജാമ്ലന്റെ സദ്ബുദ്ധി നശിച്ചു ആ സ്ത്രീയെ കണ്ടപ്പോഴെന്ന് പറയും. അവളെ മാത്രം ചിന്തിച്ചുകൊണ്ട് എപ്പോഴും കഴിയുകയുണ്ടായി. അവസാനം അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും എല്ലാ ബ്രാഹ്മണന്റെ എല്ലാ അനുഷ്ഠാനങ്ങളും നിർത്തുകയും ചെയ്തു എന്ന് പറയും. എല്ലാ ക്രമീകൃത തത്വങ്ങളും ഉപേക്ഷിച്ചു. അതിൽ ഭാഗത്ത് പറഞ്ഞു, ഒരു ബ്രാഹ്മണൻ എന്ന നിലയിൽ അജാമിനുണ്ടായിരുന്ന ശ്രേഷ്ഠ പദവി യേശുവുമായുള്ള സഹവാസ നിമിത്തം അവന്റെ എല്ലാ ബ്രാഹ്മണീയ കർമ്മങ്ങളും വിസ്മരിക്കത്തക്ക വിധം നഷ്ടമായെന്ന ഉദ്ബോധനം വായനക്കാരന്റെ മനസ്സിൽ ഉളവാക്കാൻ ഈ ശ്ലോകത്തിലൂടെ ശുകദേവ ഗോസ്വാമി ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും ജീവിതാന്ത്യത്തിൽ നാരായണ നാമത്തിന്റെ 4 സ്വരവ്യഞ്ജനങ്ങൾ ജപിച്ചതിലൂടെ അവൻ അത്യന്തം അപകടകരമായ അധപ്പതനത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. ഭഗവത്ഗീതയിൽ സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയം. ഒരൽപ്പം ഭഗവത് സേവനത്തിന് പോലും ഒരുവനെ മഹാവിപത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയും. ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ ആരംഭിക്കുന്ന ഭക്തി സേവനം അത്രയേറെ ശക്തിമത്താകിയാൽ ഒരുവന് ലൈംഗികാസക്തിയിലൂടെ ബ്രാഹ്മണന്റെ ശ്രേഷ്ഠപദവിയിൽ നിന്നും അധപ്പതനം സംഭവിച്ചാൽ പോലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്ന വശം അവൻ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കപ്പെടും. ഇതാണ് ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ അസാധാരണമായ ശക്തി. അതുകൊണ്ട് ഒരുവൻ ഒരു നിമിഷം പോലും ആ ദിവ്യനാമജപം വിസ്മരിക്കരുതെന്ന് ഭഗവത്ഗീത ഉപദേശിക്കും. സതതം കീർത്തയന്തോ മാം യദം ദശാദൃഢാവൃതഃ. എന്താ പറയുന്നത്, അജാമിളൻ ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്തു, തന്റെ ബ്രാഹ്മണന്റെ ചുമതലകളൊക്കെ ഉപേക്ഷിച്ചു, ഭക്തി സേവനങ്ങളൊക്കെ ഉപേക്ഷിച്ചു, അവളിൽ മാത്രം ആകൃഷ്ടനായി സദാസമയം അവളെ സന്തോഷിപ്പിക്കുന്നതിനും അവളെ കുറിച്ച് ചിന്തിക്കുന്നതിനുമായിട്ട് സമയം ചെലവഴിച്ചു. എങ്കിലും നേരത്തെ കുട്ടിയായിരിക്കുമ്പോൾ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി അല്ലെ. അതുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തോട് കാരുണ്യം കാണിച്ചു. അതിൽ പറയുന്നത് സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ. ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തി സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കും. ഇതിനൊക്കെ എന്തൊക്കെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നോ അതിനൊക്കെ ഭഗവാൻ കണക്ക് വെക്കും അല്ലെ. അതൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് ഇതൊരിക്കലും ഭഗവാൻ മറന്നുപോകില്ല. ധാരാളം ലീലകൾ നോക്കിയാൽ അല്ലെ അതിലൊക്കെ കാണാം ഭഗവാൻ ചെറിയ ചെറിയ സേവനങ്ങൾ ചെയ്തവരൊക്കെ മഹാ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷിച്ചിട്ടുണ്ട്. ദ്രൗപദി ഭഗവാന്റെ വിരലിൽ ചെറിയ മുറിവുണ്ടായപ്പോൾ
ആ ഒരു എന്തോ ഒരു വലിയ ഫംഗ്ഷന്, രാജസൂയ യജ്ഞത്തിനാണ് വലിയ ഫംഗ്ഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള നല്ല പട്ടു സാരി, അല്ലെ, വില കൂടിയ പട്ടു സാരി, അത് കീറി അല്ലെ ഭഗവാന്റെ കയ്യിൽ ചുറ്റി കൊടുത്തു. നമ്മളൊക്കെ എവിടെയെങ്കിലും കല്യാണത്തിന് എവിടെയെങ്കിലും പോകുന്ന വലിയ 10,000, 10,000, 15,000, 20,000 അത്രയാണ്. അത്ര വില കൂടിയ, അത്രയും വില കൂടിയ, അത്രയൊന്നും ആയിരിക്കില്ല. അവര് രാജകുമാരിയാണ് അല്ലെ, അത്രയും വില കൂടിയ പട്ടുസാരിയൊക്കെ കൊടുത്തു. അത് കീറിയിട്ട് ഭഗവാന് കെട്ടിക്കൊടുത്തു. ഭഗവാൻ അന്ന് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് 1000 മടങ്ങായിട്ട് തിരിച്ചു തരും. ആ ഒരു ചെറിയ സേവനം അല്ലെ ഭഗവാൻ ആ പുതുസഭയിൽ നിന്നിട്ടും അപമാനിക്കപ്പെട്ടപ്പോൾ വസ്ത്രത്തിന്റെ രൂപത്തിൽ ഭഗവാൻ പോയി അല്ലെ. വില്ലമംഗലത്താക്കുന്നു, അഗ്രേ കുരുണാം അത പാണ്ഡവാനാം ദുശാസനേന ഹൃതവസ്ത്രകേശ കൃഷ്ണാ തദാ ക്രോശദനന്യനാദ ഗോവിന്ദ ദാമോദര മാധവേതി. ആ ഗുരുസഭയിൽ വെച്ചിട്ട് വസ്ത്രം, മുടിയും വസ്ത്രവും ഒക്കെ ശാസനൻ കൂട്ടരും പിടിച്ചു വലിച്ച് അഴിക്കുന്ന ആ അവസരത്തിൽ ഭഗവാൻ അവിടെ വസ്ത്രത്തിന്റെ രൂപത്തിൽ അല്ലെ. അവിടെയും ദ്രൗപദി എന്താ ചെയ്തത്? ദ്രൗപദി അവിടെ വെച്ചിട്ട് പൂജ ചെയ്യോ യജ്ഞം ചെയ്യോ അല്ലെ, വേറൊന്നല്ല ചെയ്തു അല്ലെ. എന്താണ്? കൃഷ്ണ ഗോവിന്ദ മാധവ അല്ലെ, ഗോവിന്ദ ദാമോദര മാധവ. ഭഗവാന്റെ നാമം തന്നെയാണ് അവിടെ ദ്രൗപദി വിളിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാൻ അവിടേക്ക് എത്തിച്ചേരുകയുണ്ടായി അല്ലെ. എന്താണ്? അവിടെ സാരിയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയുണ്ടായി, അവിടെ സംരക്ഷിക്കുകയുണ്ടായി ദ്രൗപദി. അപ്പൊ ഇവിടെ അജാമിളനും ഭഗവാന്റെ നാമം തന്നെയാണ് അല്ലെ. നാരായണ എന്നുള്ള ആ ഒരു വിളി ഇത് ഭഗവാൻ കേൾക്കുകയും വിഷ്ണുദൂതന്മാർ അവിടേക്ക് വരികയും ചെയ്തു അല്ലെ, അജാമിളനെ ആ അപകടത്തിൽ നിന്നും സംരക്ഷിക്കുക. പ്രഭുപാദർ പറയുന്നു, നമ്മൾ എപ്പോഴും ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. ഈ ഭൗതിക ലോകത്തിൽ ഒരുവൻ ഏതു നിമിഷവും ഉന്നത പദവിയിൽ നിന്നും അധപതനം സംഭവിക്കത്തക്ക വിധം ധാരാളം അപകടങ്ങൾ ഉണ്ടെങ്കിലും ഒരുവൻ എല്ലായ്പ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ പരിശുദ്ധനും അചഞ്ചലനുമായി സ്വയം സൂക്ഷിക്കുന്ന പക്ഷം അവൻ സുരക്ഷിതനായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം. ഭദ്ര പറയുന്നു, ഈ ഭൗതിക ലോകത്തിലെ ഓരോ നിമിഷവും അപകടങ്ങൾ സംഭവിക്കാവുന്നതാണ്. ബ്രഹ്മാവും പദം പദം പിപതാമെന്ന്, ഓരോ അടിയിലും ഓരോ ചുവടുവെപ്പിലും അപകടങ്ങൾ പതിയിരിക്കുന്നു. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഓരോ അടിയിലും അപകടങ്ങൾ പിണഞ്ഞിരിക്കുന്നതാണ് അല്ലെ. അതുകൊണ്ട് ആർക്കും എപ്പോഴും എത്ര ഉന്നത പദവിയിലുള്ളവർക്കും അധപ്പതനം സംഭവിക്കാം. ഇങ്ങനെയാണെങ്കിൽ ഭഗവാനെ മറന്നുപോയാൽ, അതുകൊണ്ട് ഒരിക്കലും ഭഗവാനെ മറക്കരുത്. എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് ഓർക്കുകയും ചെയ്യുകയാണെങ്കിൽ എപ്പോഴും സുരക്ഷിതനായിരിക്കും എന്ന് പറയുന്നു. ഒരുവൻ എല്ലായ്പ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ പരിശുദ്ധനും അയഞ്ചലുമായി സ്വയം സൂക്ഷിക്കുന്ന പക്ഷം അവൻ സുരക്ഷിതനായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രഭാതർ പറയുന്നു, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ അല്ലെ, അത് പാപകർമ്മങ്ങളാണ്. ഒരുവൻ വിവാഹം കഴിച്ച ആ ഭാര്യയിൽ മാത്രം പൂർണ്ണ സംതൃപ്തനാകണം എന്ന് പറയുന്നു. അതിൽ നിന്നുള്ള ചെറിയ വ്യതിചലനം പോലും വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. കൃഷ്ണാബോധ ഗൃഹസ്ഥൻ ഇത് എപ്പോഴും ഓർമ്മിച്ചിരിക്കണം. അവൻ എപ്പോഴും ഏകപത്നിയിൽ സംതൃപ്തനാവുകയും ഹരേ കൃഷ്ണ മാന്ത്ര ജപത്തിലൂടെ സമാധാനപൂർണ്ണനാവുകയും വേണം. അല്ലാത്ത പക്ഷം ഇവിടെ അജാമിളന്റെ ദൃഷ്ടാന്തം ധരിച്ചതുപോലെ അവൻ ഏതു നിമിഷവും അവന്റെ ശ്രേഷ്ഠ പദവിയിൽ നിന്നും അധപ്പതിച്ചേക്കാം. ഈ കർമ്മികളുടെ ലോകത്ത് തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും, പല ആൾക്കാരും അവിഹിത ബന്ധങ്ങൾ കൊണ്ട് അവരുടെ സ്ഥാനങ്ങളും അല്ലെ, പൊളിറ്റീഷ്യന്മാരെയും മറ്റുള്ളവരൊക്കെ നോക്കിയാൽ മന്ത്രിസ്ഥാനം, മറ്റുള്ള വലിയ പദവികൾ, അതിൽ നിന്നൊക്കെ താഴേക്ക് വീണുപോയി അല്ലെ. എന്താണ്? ഒന്നുകില് സ്ത്രീകളുമായിട്ട് അവിഹിതമായിട്ടുള്ള ബന്ധം അല്ലെ, അല്ലെങ്കിൽ
പണം, സ്വർണം ഇതൊക്കെ കൊള്ളയടിക്കൽ അല്ലെ. ഇങ്ങനെ ഇതിനോടൊക്കെ അമിതമായിട്ടുള്ള ആർത്തി ഉണ്ടായിട്ട് എന്താണ് സ്വന്തം സ്ഥാനവും പേരും എല്ലാം നഷ്ടമാവുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറഞ്ഞ കൃഷ്ണാഭാവത്തിലുള്ളവർ പ്രത്യേകിച്ചും അങ്ങനെയുള്ള ഏകപത്നിയിൽ മാത്രം സംതൃപ്തരാകണം. എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും വേണം. പറയുന്നു അവന്റെ പിതാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ധനമൊക്കെ അവളുടെ സംതൃപ്തിക്കായിട്ട്, അവളെ സന്തോഷിപ്പിക്കുന്നതിന് സമ്മാനങ്ങൾ വാങ്ങിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചു. യഥാർത്ഥത്തിൽ ധനം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ അവൻ പാപിയാണ്, അവൻ യമരാജന്റെ ശിക്ഷയ്ക്ക് അർഹനാവുകയാണ് എന്ന് പറയുന്നു. അവൻ ഉചിതമായതും അനുചിതമായതും എല്ലാം പലതരത്തിലുള്ള വഴികളിലൂടെയും പണം സമ്പാദിക്കുകയും ഭാര്യയും മക്കളെയൊക്കെ സംരക്ഷിക്കുകയും ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ ആ വേശ്യ ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം ഭുജിച്ചത് കൊണ്ട് തന്നെ അവന്റെ എല്ലാ ബുദ്ധിയും എല്ലാം നശിച്ചു എന്ന് പറയും. ഒരു വേശ്യയാൽ പാചകം ചെയ്യപ്പെട്ട ഭക്ഷണം ഭുജിച്ചും ധാരാളിയായും ജീവിച്ച് ജീവിതത്തിൽ ദീർഘകാലം ഉത്തരവാദിത്തരഹിതമായി കളഞ്ഞു കുളിച്ചു. അതുമൂലം അവൻ പൂർണ്ണമായും പാപിയായി. അവൻ അശുദ്ധനും വിലക്കപ്പെട്ട കർമ്മങ്ങളിൽ ആസക്തനുമായി എന്ന് പറയും. പ്രഭാതർ പറയുന്നു, അശുദ്ധനും പാപിയുമായ ഒരു പുരുഷനോ സ്ത്രീയോ പ്രത്യേകിച്ചും വേശ്യാസ്ത്രീ പാചകം ചെയ്യുന്ന ഭക്ഷണം അങ്ങേയറ്റം രോഗസംക്രമണം ഉണ്ടാക്കും. ചാമ്പലൻ അത്തരം ആഹാരം ഭുജിക്കിയാൽ യമരാജന്റെ ശിക്ഷയ്ക്ക് പ്രാപ്തിയുതനായി. ഡിവോട്ടീസ് ഇപ്പോഴും പുറത്തു നിന്ന് അങ്ങനെ ദേഷ്യമൊക്കെ എടുത്തവരാണ്. പുറത്തു നിന്ന് അങ്ങനെ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കില്ല. എന്താണ് അവരൊക്കെ എന്ത് മനോനിലയിലുള്ളവരാണ് അല്ലെ, ഏത് തരത്തിലുള്ള ആ കോൺഷ്യസ്നെസ്സിലാണ് കുക്ക് ചെയ്യുന്നത് നമുക്ക് പറയാൻ കഴിയില്ല അല്ലെ. പോയി അതുകൊണ്ട് തന്നെ അവര് പുറത്തുനിന്നുള്ള അങ്ങനെ കഴിക്കാറ് കുറവാണ് അല്ലെ. എന്താണ് സംഭവിക്കുക, നമ്മുടെ ആ ഭക്തി നശിച്ചു പോകും അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിലും. അവര് പലതരത്തിൽ അല്ലെ, അപ്പോ എന്താ പറയാ, അവര് ഇപ്പം പല വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആള് വന്നിട്ട് കുക്ക് ചെയ്യും അല്ലെ. അവര് കുളിക്കില്ല, അവർക്ക് അതിനൊന്നും സമയം ഉണ്ടാവില്ല. വലിയ വലിയ ഹോട്ടലിലൊക്കെ ആയാലും അവർക്ക് കുളിക്കാനോ പല്ല് തേക്കാനോ ഇതൊന്നും ഉണ്ടാവില്ല. ഉറങ്ങി എഴുന്നേൽക്കും, ഉടനെ വന്നിട്ട് കിച്ചണിൽ കയറും അല്ലെ, തുടങ്ങുമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ആണ് പല കാര്യങ്ങൾ നടക്കുന്നത് അല്ലെ. അവര് ഒന്നാമത് അവര് ഓഫർ ചെയ്യുന്നില്ല, ഓഫർ ചെയ്യാൻ പറ്റില്ല. എന്താണ്, പല അശുദ്ധമായിട്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഭക്തി നശിച്ചു അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്താണ് കഴിയുന്നതും പ്രസാദം മാത്രം കഴിക്കുവാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനമാണ്. നമ്മൾ ജപിക്കുകയും മറ്റുള്ള ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ട് പ്രസാദം കഴിക്കുന്നില്ലെങ്കിൽ എന്താണ്, അത് നമുക്ക് അത്ര എന്താ പറയാ ഭക്തി കൂടുതൽ നന്നായിട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട്. എന്താണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദിച്ചത് ഭഗവത് പ്രസാദമായിട്ട് കഴിക്കും അല്ലെ. തീർച്ചയായിട്ടും അതെന്താണ് നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ ഭക്തി ചെയ്യാൻ സഹായകമായിട്ടുള്ളത്. ഈ മനുഷ്യൻ ചാവളൻ പ്രായശ്ചിത്തം അനുഷ്ഠിച്ചില്ല, അതുകൊണ്ട് പാപപൂർണമായ ജീവിതം നയിച്ചപ്പോൾ ഞങ്ങൾക്ക് അവനെ ശിക്ഷിക്കുവാൻ നിർബന്ധമായി യമരാജന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകണം. അവിടെ അവന്റെ പാപകർമ്മങ്ങൾക്കനുസരിച്ച് അവൻ ശിക്ഷിക്കപ്പെടുകയും അങ്ങനെ പരിശുദ്ധീകരിക്കും. നേരത്തെ പറഞ്ഞു അല്ലെ, ചില പാപകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ പ്രായശ്ചിത്തം ചെയ്യാറുണ്ട് അല്ലെ. എന്നാൽ അത് പൂർണ്ണമായിട്ടും ആ പാപവിമുക്തനാവുന്നില്ല അല്ലെ. എങ്കിലും അങ്ങനെ ചില ആൾക്കാരൊക്കെ ഇതിന് പ്രായശ്ചിത്തങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടെ അജാമളൻ ഇത്രയും പാപങ്ങൾ ചെയ്തിട്ട് അവൻ ഈ പാപപരിഹാരത്തിനായിട്ട് പ്രായശ്ചിത്തം ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇവനെ യമരാജന്റെ അടുത്ത് കൊണ്ടുപോകണം, അവിടുന്ന് ശിക്ഷ നടപ്പാക്കണം. അങ്ങനെ ഇവൻ ശിക്ഷിക്കപ്പെടണം, എങ്കിൽ മാത്രമേ ഇവൻ പരിശുദ്ധനാവുകയുള്ളൂ. നേരത്തെ പറഞ്ഞു അല്ലെ, മനുസംഹിതയൊക്കെ പറയുന്ന കാര്യങ്ങൾ പ്രഭുപാദൻ പറയുന്നത്, ഒരു വ്യക്തി ഒരാളെ വധിക്കുകയാണെങ്കിൽ അതിന് ആ വ്യക്തിയെ ആരാണോ അങ്ങനെ കൊലപാതകം ചെയ്തിട്ടുള്ള ആ വ്യക്തിയെ കൊല്ലണം അല്ലെ.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ വലിയ ശിക്ഷ ലഭിക്കും എന്ന് പറയും. അപ്പൊ അതുപോലെ ഇവിടെ യാതൊരു പ്രായശ്ചിത്തവും ഇവിടെ ചെയ്തിട്ടില്ല, യാതൊരു ശിക്ഷയും ഇവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യമരാജൻ തീർപ്പ് കൽപ്പിക്കും എന്തൊക്കെയാണ് ഇവന് ശിക്ഷകൾ എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടേക്ക് കൊണ്ടുപോയേ തീരുമാനം. എന്നാൽ വിഷ്ണുദൂതന്മാരെന്താണ് അതിനെ തടയുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മനുഷ്യൻ കൊലപാതകം ചെയ്യുമ്പോൾ പാപിയാകുന്നു, അതുമൂലം അവനും വധിക്കപ്പെടണം. അല്ലാത്ത പക്ഷം അവൻ മരണാനന്തരം അവന്റെ പാപകർമ്മങ്ങൾക്കുള്ള പ്രതികർമ്മങ്ങളുടെ ധാരാളം തിക്തഫലങ്ങൾ അനുഭവിക്കണം. അതുപോലെ ഏറ്റവും ഉറപ്പുളവാക്കുന്ന പാപങ്ങൾ ചെയ്ത വ്യക്തികളെ പരിശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് യമരാജന്റെ ശിക്ഷ. അതുകൊണ്ട് അജാമിളിനെ യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് തടയരുതെന്ന് യമദൂതന്മാർ വിഷ്ണുദൂതന്മാരോട് അഭ്യർത്ഥിച്ചു. നമ്മൾ നേരത്തെ പഞ്ചമസ്കന്ധത്തിലെ അവസാന അദ്ദേഹത്തിൽ 28 നരകങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഓരോ ശിക്ഷ ചെയ്യുന്നതും, ഓരോരോ തെറ്റുകൾ ചെയ്യുന്നതിനും, ഓരോ പാപങ്ങൾ ചെയ്യുന്നതിനും ഓരോ തരത്തിലുള്ള ശിക്ഷകൾ. അജാമിളൻ എന്താണ് ഇവിടെ വേറൊരു സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധം, ശൂദ്ര സ്ത്രീ ഒരു സ്ത്രീയുമായിട്ട്, വേശ്യാസ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിട്ടില്ലേ? അതിനെ കുറിച്ചിട്ടൊക്കെ അവിടെ പറയുന്ന നരകത്തിൽ പോയിട്ട് അങ്ങനെയുള്ള സ്ത്രീയുടെ ഇരുമ്പ് പ്രതിമ ചുട്ടുപഴുത്ത ആ ഇരുമ്പ് പ്രതിമയെ ആലിംഗനം ചെയ്യുകയും ഇങ്ങനെയുള്ള ശിക്ഷകളൊക്കെ ആണ് എന്ന് നേരത്തെ നമ്മൾ ഭാഗവതം പഠിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ചെറിയ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ട് തന്നെ, അതുപോലെ ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കലെങ്കിലും ജപിച്ചത് കൊണ്ട് തന്നെ, തന്റെ മകനെയാണ് വിളിച്ചത് നാരായണ എങ്കിലും ഭഗവാൻ കാരുണ്യം കാണിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ആ യമകിങ്കരന്മാരിൽ നിന്നും വിഷ്ണുദൂതന്മാർ അജാമിളനെ മോചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ നോക്കാം. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധത്തിലെ അജാമിളന്റെ ജീവചരിത്രം എന്ന 1-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കും. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ധർമ്മരാജ് ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈവരുത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഇവിടെ പ്രഭുപാദർ പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഭക്തി സേവനങ്ങൾ ഒരിക്കലും പാഴായി പോവില്ല, അല്ലെ? അത് എപ്പോഴും നമുക്ക് എന്താ പറയാ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കും, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. എന്ത് തന്നെ ചെറിയ ഭക്തി സേവനങ്ങൾ നമ്മൾ ചെയ്താലും അതൊക്കെ ഭഗവാൻ കാണും, ഭഗവാൻ അതൊക്കെ സ്വീകരിക്കും, നമ്മോട് കാരുണ്യം കാണിക്കുകയും ചെയ്യും. അപ്പൊ വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭു.